നേരത്തെ സുജിത് കുമാർ ആയിരുന്നു. തന്റെ ശരീരപ്രകൃതവും ശൈലിയും കാരണം കുട്ടിക്കാലത്ത് തന്നെ ഒറ്റപ്പെടൽ അനുഭവിച്ചു. എന്നിട്ടും നന്നായി പഠിച്ച് 1989 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc നഴ്സിംഗിന് മികച്ച വിജയം നേടി. ആദ്യം പൂനെ ആശുപത്രിയിൽ ജോലി ചെയ്തു. പിന്നെ സൗദി അറേബ്യയിൽ ജോലിക്ക്. അവിടെ മെഡിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ട് മടങ്ങി. ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണ്. ഞാൻ ജനിച്ചത് മുതൽ തന്നെ ഒരു ഇൻ ബിറ്റ്വീൻ മെയിലും ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ സ്കൂൾ ഡേയ്സ് ആയാലും അത് ഹൈസ്കൂൾ ഡേയ്സ് ആയാലും കോളേജ് ഡേയ്സ് ആയാലും ഒക്കെ ഒരു ഭയങ്കര ഫെമിനിൻ ടച്ച് ആയിരുന്നു എനിക്ക്. എൻ്റെ നടത്തം, എൻ്റെ സംസാരം. അപ്പൊ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അവരെപ്പോഴും ഞാനായിട്ട് എന്നോട് അടുക്കില്ല. അവരത് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് വെച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ട്സ് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ അച്ഛൻ അമ്മ ടീച്ചേഴ്സാണ്. അച്ഛൻ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. ഇങ്ങനത്തെ പേഴ്സണാലിറ്റി ആയിരുന്നു. അച്ഛൻ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നും എന്നെ ആശ്വസിപ്പിക്കും, എന്ന് തന്നെ കെയർ ചെയ്തിട്ടുണ്ട്. അമ്മയും എനിക്ക് 3 ബ്രദേഴ്സ് ഉണ്ട്. അവരൊന്നും ഒരിക്കലും അങ്ങനെ ഈ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് തന്നെ അവരെപ്പോഴും എന്നെ ഐസൊലേറ്റ് ചെയ്ത് നിർത്തി. എനിക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടി, പഠിക്കാൻ നല്ല സ്മാർട്ട് ആയിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് BSc നഴ്സിംഗ് ഡിഗ്രി എടുത്തു ഞാൻ ഫ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇന്റർവ്യൂ പാസ്സായി ബോംബെയിലേക്ക് പോയി. അന്ന് ബ്ലഡ് ടെസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫിസിക്കൽ എക്സാമിനേഷന് അന്ന് മസ്റ്റ് ആയിരുന്നില്ല. ഞാൻ പോയപ്പോൾ ഡിഫൻസിലാണ് സൗദിയിൽ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വർക്ക് ബേസിൽ ഭയങ്കര ഇഷ്ടമായിട്ടാണ് കുറെ ഇങ്ങനെ മുന്നോട്ട് പോയത്. 4 ഇയേഴ്സ് വർക്ക് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ആ സമയത്താണ് ഇങ്ങനെ അവരുടെ അതോറിറ്റി ചേഞ്ച് ചെയ്ത് ഒരു കാനൽ ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഒരു റിലീജിയസ് മാൻ ആയിരുന്നു. അപ്പൊ പറഞ്ഞു ഈ വ്യക്തിയുടെ മെഡിക്കൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ മെഡിക്കലിന് വിധേയമായി. അങ്ങനെ അവർ പറഞ്ഞു ഞാൻ ഫിറ്റ് അല്ല, ബിക്കോസ് ഞാൻ മെയിലിൽ തന്നെ പാസ്പോർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ബിറ്റ്വീൻ മെയിൽ ആൻഡ് ഫീമെയിൽ ആണെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ടെർമിനേറ്റ് ചെയ്തു. ശരിക്കും നമുക്ക് അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര ഷോക്കിംഗ് ആണ്. മനസ്സിലായോ? മനസ്സിലുണ്ടാവുന്ന പെയിൻ ആർക്കും മനസ്സിലാവില്ല അങ്ങനത്തെ ഓരോ സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വരുന്നത് നാട്ടിലേക്ക്, കേരളത്തിലേക്ക് വന്നു. അപ്പോഴേക്കും എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മയുടെയും ബ്രദേഴ്സിനും കൂടി ഞാൻ താമസിച്ചിരുന്നത്. അപ്പൊ അവർക്ക് ഭയങ്കര ഒരു പ്രോബ്ലം ആയിരുന്നു. കാരണം ബ്രദർ മാരീഡ് ആയിരുന്നു. അവരുടെ വൈഫിന്റെ ഫാമിലി വരും, അവർ ചോദിക്കാൻ തുടങ്ങി എന്താണ് ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി, അവർക്ക് നാണക്കേട്, അങ്ങനെയൊക്കെ ആയിട്ട് കുറെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മാറി താമസിച്ചോളാം. അങ്ങനെയാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്. ഇപ്പൊ 5 ഇയേഴ്സ് ആവാറായി വീട്ടിലേക്ക്. ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റി കൂടും. മനസ്സിലായോ? അപ്പൊ എനിക്ക് കുറെ കേരളത്തിൽ മുഴുവൻ ജോലിക്ക് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ ആരും ജോലി തരാൻ തയ്യാറായിട്ടില്ല. മദർ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഡയറക്റ്റ് ആയിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ജോലി തരാൻ പറ്റില്ല. MD ആണ് ഡോക്ടർ ഹക്കീം, നിങ്ങൾ മെയിലും അല്ല ഫീമെയിലും അല്ല, ബോഡി സ്ട്രക്ചർ ഒക്കെ ശരിക്കും ഫീമെയിൽ സ്ട്രക്ചർ ആണ്. അപ്പൊ എനിക്ക് തരാൻ പറ്റില്ല. പേഷ്യൻസ് റിലേറ്റീവ്സിനൊക്കെ നിങ്ങളെ നോക്കി നിൽക്കാനേ നേരം കാണുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോഴും ഞാൻ ഡോക്ടർ ഹക്കീമിനോട് ഞാൻ പറഞ്ഞു താങ്കൾക്ക് ജോലി തരണമെങ്കിൽ തരണ്ട, ഓക്കെ താങ്കളുടെ ഇഷ്ടമാണ്, പക്ഷെ എന്റെ പേഴ്സണാലിറ്റി ക്വസ്റ്റ്യൻ ചെയ്യാൻ താങ്കൾക്ക് റൈറ്റ് ഞാൻ തന്നിട്ടില്ല. ഞാൻ ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ എനിക്ക് എന്റെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. മനസ്സിലായോ? എന്റെ വ്യക്തിത്വം, എന്റെ ഐഡന്റിറ്റി അത് കീപ്പ് ചെയ്യുന്നവളാണ് ഞാൻ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് അവിടുന്ന്. അതുപോലെ തന്നെ എനിക്ക് ഓരോരുത്തരും കിട്ടില്ല. ഡയറക്റ്റ് ആയിട്ട് അധികം ആൾക്കാർ പറഞ്ഞില്ലെങ്കിലും അവരുടെ നോട്ടം, അവരുടെ ചിരി ചെല്ലുമ്പോൾ തന്നെ ഇന്റർവ്യൂവിന് എനിക്ക് അറിയാം ഇത് കിട്ടാൻ പോകുന്നതല്ല. കാരണം ബിക്കോസ് ഓഫ് മൈ ട്രാൻസ്ജെൻഡർ പേഴ്സണാലിറ്റി. സമൂഹത്തിന് മുമ്പിൽ ഒരു യുദ്ധം നടത്തി തളരുകയാണ് സുജി. എത്ര കാലം അവൾക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാനാകും? ഇതിനിടെ കടമെടുത്ത കാശിന്റെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ വേറെയുമുണ്ട്. പണിയാൻ വേണ്ടിയിട്ട് 2 lakhs ഞാൻ ബാങ്കിൽ നിന്ന്, കോപ്പറേറ്റീവ് ബാങ്ക്, അഗ്രികൾച്ചർ ബാങ്ക് രൂപയിൽ എടുത്തു. അത് കുറച്ച് ഒരു 1 year ഒക്കെ അടയ്ക്കാൻ പറ്റി. പിന്നെ ഇപ്പൊ എനിക്കൊരു 1 year ആയിട്ട് തീരെ റീപേ ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐ ഡിഡ് ഹാവ് ജോബ്. അങ്ങനെ അവിടുന്ന് ബാങ്കിൽ നിന്ന് ഒഫീഷ്യൽസ് ഒക്കെ വന്നിരുന്നു. പ്രാവശ്യം വന്ന് അവർ പറഞ്ഞു വിൽ ടേക്ക് ആക്ഷൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഐ വാസ് സോ അപ്സെറ്റ്. കാരണം എന്റെ ജീവനായ എന്റെ വീട് ജപ്തി ചെയ്ത് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മരിക്കും. അപ്പൊ ഞാൻ മരിക്കും, ഷുവറാണ്. ഇപ്പോഴും ഞാൻ ഏഷ്യാനെറ്റിനോട് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ മരിക്കും. ഇത് ജപ്തി ചെയ്യുകയാണെങ്കിൽ ഐ വിൽ ഡൈ, ദർ ഇസ് നോ ഡൗട്ട് ഓൺ ദാറ്റ്. അപ്പോ ആ സമയത്താണ് ജനസമ്പർക്ക പരിപാടി ഉണ്ടായത് തൃശ്ശൂർ. അപ്പൊ ഞാൻ വേഗം അവിടേക്ക് പോയിട്ട് ഞാൻ ലെറ്റർ എഴുതിയിട്ട് അദ്ദേഹത്തിന് കൈമാറി. പിന്നെ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് എന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം താങ്കൾക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ, കാരണം എനിക്ക് വളരെ വേദനയോടെയാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലം, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണി കിടന്ന് പലപ്പോഴും തലചുറ്റി വീഴുന്നു. ഈ അവഗണന, എല്ലാം ഡിസ്ക്രിമിനേഷൻ, ഇതിനൊക്കെ നല്ലത് മരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് താങ്കൾ ചീഫ് മിനിസ്റ്റർ ആണ് കേരളത്തിന്റെ. അപ്പൊ താങ്കൾ എന്നെ മേഴ്സി കില്ലിംഗ്, അതായത് ദയാവതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് വിധേയയാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതി കൊടുത്തത്. പക്ഷെ എനിക്ക് ഇതുവരെ ചീഫ് മിനിസ്റ്റർ മറുപടി തന്നിട്ടില്ല. ഐ വാസ് സോ ഷോക്ക്ഡ്. കാരണം ഞാൻ ആലോചിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളാണ് മന്ത്രിമാരെ ഇലക്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ആ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ. ഇങ്ങനെ കേരളത്തിൽ ഒരു വ്യക്തിയുണ്ട്, ഇത്രയും വേദനയിലൂടെ കടന്നു പോകുന്നു. അപ്പൊ അറ്റ്ലീസ്റ്റ് ഞാൻ ആ കൊടുത്ത ഒരു കംപ്ലൈന്റ് വായിച്ചിട്ട് അതിനൊരു മറുപടി തരാനെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരിക്കലും അത് തന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ് ആ മറുപടിക്ക് വേണ്ടിയിട്ട്.
അറ്റ് പ്രസന്റ് ഞാൻ വഴിയമ്പലത്ത് ഒരു വീട്ടിൽ പഠിപ്പിക്കുന്നുണ്ട് 3 കുട്ടികൾ. അതാണ് ഇപ്പൊ എന്റെ ഒരു പ്രസന്റ് ആയിട്ടുള്ള ഒരു ഇൻകായിട്ട് നിൽക്കുന്നത്. ഞാൻ ഇവിടെയൊക്കെ ഇപ്പൊ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു 5 years ആയി. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ വിചാരിച്ചു, ബിക്കോസ് ഐ എം ഓൾമോസ്റ്റ് ലൈക്ക് എ ഫീമെയിൽ. അപ്പൊ എനിക്കൊരു കൂട്ട് വേണം ശരിക്കും. അപ്പൊ ഞാൻ വന്നപ്പോ ഒരു നായ ഉണ്ടായിരുന്നു, അവര് പേര് ജെച്ചു എന്നാണ്, ലാബാണ് അവൻ. അപ്പൊ അവനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഓരോരുത്തർ തന്നു ഡോഗ്സിനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് അറിഞ്ഞുകൊണ്ട് ഓരോരുത്തർ തന്നിട്ട് ഇപ്പൊ 6 dogs എനിക്കുണ്ട്, 2 cats ഉണ്ട്. 3 days 4 days ഒക്കെ ചിലപ്പോൾ ഞാൻ കിടന്ന് വെള്ളം മാത്രം കഴിച്ച് അല്ലെങ്കിൽ ബ്ലാക്ക് ടീ മാത്രം കുടിച്ചാൽ തലചുറ്റി വീണ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്റെ മക്കള് വിശന്നിട്ട് കിച്ചണിൽ ഞാൻ നിൽക്കുമ്പോൾ അവർ ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുക, പക്ഷെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് വന്നിട്ട് കണ്ണടയുടെ ഉള്ളിൽ ഒക്കെ അവരിങ്ങനെ അവർ പെട്ടെന്ന് അവർ സൈലന്റ് ആവും. പിന്നെ അവർക്ക് ഫുഡിന്റെ ഒന്നും അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല. ഞാൻ വിചാരിക്കും ആനിമൽസ് ആണ് അവര്, എന്നിട്ട് പോലും അവര് എത്ര നല്ല ബുദ്ധിയോടെയാണ് അവർ പെരുമാറുന്നത്. എന്റെ വീട്ടിലേക്ക് ആരും വരാറില്ല. ഇപ്പൊ എന്റെ വീട്ടിൽ നിന്നായാലും നൈബേഴ്സ് ആയാലും ആരും വരാറില്ല എന്റെ വീട്ടിലേക്ക്. കാരണം അവരുടെ കണ്ണിൽ ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണ്, ഒരു മെയിലും ഫീമെയിലിനും ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവർക്കൊക്കെ നാണക്കേടാണ്. മനസ്സിലായോ? ഇങ്ങനെ ഒരു വ്യക്തിയോട് മിണ്ടുന്നതും വ്യക്തിയുടെ കൂടെ നടക്കുന്നതും അവരുടെ അന്തസ്സിന് കുറവാണെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷെ എനിക്ക് ജീവിച്ചേ പറ്റൂ. കാരണം ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് ആ ട്രാൻസ്ജെൻഡറിന്റെ കുറ്റം കൊണ്ടല്ല ജനിക്കുന്നത്, ജീൻസിലുണ്ടാകുന്ന ഡീവിയേഷൻ കൊണ്ടാണ് ആ വ്യക്തി ജനിക്കുന്നത്. അപ്പോൾ അത് ജീവിക്കപ്പെടാൻ വിധിക്കപ്പെടുകയാണ് അവർ ചെയ്യുന്നത്. ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ എല്ലാ ദൈവങ്ങളോടും ഞാൻ വിളിച്ചു പറയാറുണ്ട്, എന്റെ മാതിരി ഒരു ജീവിതം ഒരിക്കലും കൊടുക്കരുത് ആർക്കും. കാരണം അത്രയും പെയിൻഫുൾ ആയിട്ടൊരു ലൈഫാണ് എന്റേത്. പൂർണ്ണമായ മാനസിക തകർച്ചയുടെ വക്കിലാണ് സുജി. വളർത്തുനായ്ക്കൾ കാണിക്കുന്ന സ്നേഹം മനുഷ്യ സമൂഹം കാണിക്കുന്നില്ല. വീട്ടിൽ ട്യൂഷൻ എടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം, പലപ്പോഴും പട്ടിണി, പൊതുനിരത്തിൽ ഇറങ്ങാൻ വയ്യ, ബസ്സിൽ കയറിയാൽ പീഡനശ്രമം, പുറത്ത് മൂത്രവിസർജന മുറികൾ പോലും ഉപയോഗിക്കാൻ വയ്യ, പരിസരത്ത് ബന്ധുക്കളുണ്ട്, അവർ ശത്രുക്കളെക്കാളും കഷ്ടം.